എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ലിൻസി വർക്കി. ഞാനിപ്പോൾ നിങ്ങളുടെ ഇവിടെ മുമ്പിൽ നിൽക്കുന്നത് ഒരു കോവിഡിനെ അതിജീവിച്ച ഒരാളെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് സഹായകരമായ കുറച്ച് ടിപ്സ്, 3 ടിപ്സ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. 1, എങ്ങനെ പൾസ് ഓക്സിമീറ്റർ ഇല്ലാതെ ഓക്സിജൻ ലെവൽ ചെക്ക് ചെയ്യാം. 2, വെന്റിലേറ്ററും സിപാപ്പും ഹോസ്പിറ്റൽ അഡ്മിഷനും ഒന്നും വേണ്ടി വരാതിരിക്കാൻ എങ്ങനെ ശ്വാസകോശത്തെ ശക്തമാക്കാം. 3, മരണകാരണമാകുന്ന ക്ലോട്ട് ഫോർമേഷൻ എങ്ങനെ കുറയ്ക്കാം. എങ്ങനെയാണ് പൾസ് ഓക്സിമീറ്റർ അല്ലാതെ ഓക്സിജൻ ലെവൽ ചെക്ക് ചെയ്യുന്നത്? ഞാനൊരു ശ്വാസകോശ രോഗിയാണ്. എനിക്ക് കോവിഡ് വന്നു കഴിഞ്ഞാൽ അതിജീവിക്കാൻ പറ്റില്ലെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. അപ്പം അത് എനിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ നന്നായിട്ട് തന്നെ വന്നു. അന്ന് ഹോസ്പിറ്റലിൽ ബെഡും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന സമയമാണ്. ഞാൻ UK-ലാണ്, പറയാൻ മറന്നു. അവിടെ കഴിഞ്ഞ വർഷം ഈ സമയത്തായിരുന്നു ഞങ്ങൾക്ക് ഭയങ്കരമായി കൂടി വന്നത്. അപ്പോഴാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും രോഗം വന്നേ. അപ്പൊ എന്റെ ഡോക്ടർ എനിക്ക് കാണിച്ചു തന്നൊരു ടെക്നിക്കാണ്. അന്ന് എനിക്ക് പൾസ് ഓക്സിമീറ്റർ ഉണ്ടായിരുന്നില്ല. അപ്പൊ പൾസ് ഓക്സിമീറ്റർ ഇല്ലാതെ ഹോസ്പിറ്റലിൽ പോവാതെ തന്നെ നമുക്ക് എങ്ങനെ നമ്മുടെ ഓക്സിജൻ ലെവൽ എങ്ങനെയാണെന്ന് എത്ര ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പറഞ്ഞു തന്ന ടെക്നിക്കാണ്. അതായത് നമ്മൾക്ക് 1 മുതൽ 30 വരെ എണ്ണുക. ശ്വാസം ഉള്ളിലേക്ക് വലിച്ചിട്ട് 1 മുതൽ 30 വരെ എണ്ണുക. അപ്പം നമുക്ക് 30 വരെ ശ്വാസം മുട്ടാതെ എണ്ണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമുക്ക് 100% ഓക്സിജൻ ലെവൽ ഉണ്ടെന്നാണ്. അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. നമുക്ക് 20 വരെ എണ്ണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ എന്തോ ഇൻഫെക്ഷൻ ഉണ്ട്, ലങ്സിന് എന്തോ പ്രോബ്ലം തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ അതിനെ ടേക്ക് കെയർ ചെയ്യണം എന്നാണ്. അതിന്റെ അകത്ത് ഒരു അറൌണ്ട് 95 ഉള്ളൂ നമ്മുടെ സാച്ചുറേഷൻ. ഹോസ്പിറ്റൽ അഡ്മിഷൻ സാധാരണ ഇതിൽ വേണ്ടിവരില്ല. നമുക്ക് തന്നെ വീട്ടിൽ എക്സസൈസ് ഒക്കെ ചെയ്ത് അത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് എന്തായാലും ഒരു ഡോക്ടറിനെ വിളിച്ച് ഡോക്ടറിന്റെ അഡ്വൈസ് എടുക്കണം. പിന്നെ 3, നമ്മുടെ ഒരു 10 വരെ നമുക്ക് എണ്ണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മുടെ ലങ്സ് സിവിയർലി കോംപ്രമൈസ്ഡ് ആയെന്നാണ്. നമുക്ക് നമ്മുടെ ഓക്സിജനേഷൻ വളരെയധികം കുറഞ്ഞിരിക്കുന്നു. നമുക്ക് ഇമ്മീഡിയറ്റ് മെഡിക്കൽ അറ്റൻഷൻ വേണം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം. 2, ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, എങ്ങനെ നമുക്ക് നമ്മുടെ ലങ്സ് ശക്തമാക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എന്റെ ലങ്സ് അത്ര നല്ല ലങ്സ് അല്ലായിരുന്നു. അപ്പം രോഗം വന്നു കഴിഞ്ഞാൽ എനിക്ക് അതിജീവിക്കാൻ പറ്റില്ലെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇതിനെ അതിജീവിക്കാൻ പറ്റിയത്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ആദ്യം നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം. നമ്മളുടെ കൈ 2 വെളിയിൽ കുത്തിക്കൊണ്ട് നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് വലിക്കണം. ഉള്ളിലേക്ക് വലിച്ച് 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് മെല്ലെ വെളിയിലേക്ക് വിടണം. ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോൾ നമ്മുടെ ലങ്സിന്റെ ബേസിൽ എത്തുന്നത് നമ്മൾ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ വെളിയിലേക്ക് വിടുമ്പോൾ ലങ്സ് എംപ്റ്റി ചെയ്യുന്ന ആ ഒരു ഫീൽ നമുക്ക് വരണം. അങ്ങനെ 5 ടൈംസ് ചെയ്തിട്ട് 6th ടൈമിൽ ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് 5 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് നന്നായിട്ട് ചുമയ്ക്കണം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നേ. ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ഇങ്ങനെ 5 തവണ ചെയ്തിട്ട് 6ാമത്തെ തവണ നമ്മൾ ചുമയ്ക്കണം. അത് കാണിച്ചു തരാം. ചുമയ്ക്കുമ്പം നമ്മള് മുഖം കവർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഒരിക്കലും മറ്റുള്ളവരുടെ മുഖത്തേക്കോ അന്തരീക്ഷത്തിലേക്കോ ചുമക്കരുത്. അത് രോഗാണുക്കൾ പകരാൻ ഇടയാകും. ഇത് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആൽവിയോളയിലെ ഓപ്പൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചോക്ക് ഓഫ് ചെയ്യുമ്പോൾ സെക്രീഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി അത് ഓപ്പൺ ആകും. ഇങ്ങനെ ഈ 1 തൊട്ട് 6 വരെയുള്ള സ്റ്റെപ്സ് 2 തവണ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 10 മിനിറ്റ് കമഴ്ന്ന് കിടക്കണം കട്ടിലേല്. അതായത് വയറ് നമ്മുടെ കട്ടിലേല് വരുന്ന രീതിയിൽ കമഴ്ന്ന് കിടന്നിട്ട് നന്നായിട്ട് ശ്വാസം വലിച്ചു വിടണം. അത് നമ്മുടെ ബാക്ക് സൈഡിലാണ് കൂടുതൽ ലങ് ടിഷ്യൂസ് ഉള്ളത്. അപ്പം സാധാരണ അതിന് പ്രോൺ പൊസിഷനിങ് എന്നാണ് പറയുന്നത്. സാധാരണ ICUലൊക്കെ ഉപയോഗിക്കുന്ന ടെക്നിക്കായിരുന്നു. ഇപ്പം കോവിഡിന് ഈ പ്രോൺ പൊസിഷനിങ് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റൽ അഡ്മിഷൻ ഒന്നും വേണ്ടി വരികയില്ല. അപ്പം നന്നായിട്ട് കമിഴ്ന്ന് കിടന്ന് ശ്വാസം നന്നായിട്ട് വലിച്ചു വിടുക. നമ്മുടെ ബാക്ക് സൈഡ് ഇങ്ങനെ റേസ് ചെയ്യാൻ നമുക്ക് ഫീൽ ചെയ്യണം. അങ്ങനെ 10 മിനിറ്റ് ഒരു അലാം സെറ്റ് ചെയ്ത് 10 മിനിറ്റ് കൃത്യം 10 മിനിറ്റ് അങ്ങനെ ചെയ്യുക. അത് ഇതൊരു ലങ്ങിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർ 3 തവണ വരെ ഇത് ചെയ്യണം. എക്സസൈസ് ഒരു ദിവസം ചെയ്യണം, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും. പ്രോബ്ലം ഒന്നും ഇല്ലാത്തവര് ഒരു 2 നേരമെങ്കിലും ചെയ്യുന്നത് നമുക്ക് പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ നല്ലതാണ്. അത് പ്രൊഫൈലാറ്റിക് ആയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. രോഗം നമുക്കറിയാലോ, ഇപ്പൊ രോഗം ചുറ്റും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിലേക്ക് അത്
എത്തിച്ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ ഫാസ്റ്റ് സ്പ്രെഡിംഗ് ആണ്. അപ്പം ഇത് നമ്മുടെ ലങ്സിനെ ശക്തിപ്പെടുത്തി നിർത്താൻ വേണ്ടിയിട്ട് ഒരു പ്രൊഫൈലാക്റ്റിക് ആയിട്ട് നമുക്ക് ഈ എക്സസൈസ് ചെയ്യാവുന്നതാണ്. അടുത്തത് മരണകാരണമാകുന്ന ക്ലോട്ട് ഫോർമേഷൻ എങ്ങനെ കുറയ്ക്കാം. ക്ലോട്ട് ഫോർമേഷന് ആണ് നമ്മുടെ COVID-19 ഡെത്തിന് മെയിൻ ആയിട്ടുള്ള ഒരു കോസ് എന്ന് പറയുന്നത് ഈ ക്ലോട്ട് നമ്മുടെ കാലിലൊക്കെ ഫോം ചെയ്തിട്ട് അത് ശ്വാസകോശത്തിലേക്കും ഹാർട്ടിലേക്കും ബ്രെയിനിലേക്കും കിഡ്നിയിലേക്കും ഒക്കെ ട്രാവൽ ചെയ്യുന്നതാണ്. മിക്കവർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. നമുക്കറിയാലോ ഒത്തിരി പേര് ഹാർട്ട് അറ്റാക്ക് മൂലം മരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഒറ്റ കിടപ്പ് ഒഴിവാക്കണം. ഒറ്റ കിടപ്പ്, ഒറ്റ ഇരിപ്പ്, അങ്ങനെ സ്റ്റില്ലായിട്ടുള്ള ഇരിപ്പും കിടപ്പും ഒക്കെ ഒഴിവാക്കുക. പരമാവധി മൂവ്മെന്റ്സ് ഉണ്ടാവണം നമുക്ക്. പ്രത്യേകിച്ച് രോഗം വരുമ്പോഴാണെങ്കിൽ പോലും നമുക്കറിയാം രോഗം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് വയ്യെന്നാവും, ഒത്തിരി സിക്കായിരിക്കും, എഴുന്നേറ്റ് നടക്കാൻ ഒന്നും തോന്നില്ല. എങ്കിൽ പോലും നമ്മൾ തന്നെ വലിച്ചെഴുന്നേപ്പിച്ച് മണിക്കൂറിൽ ഒരു തവണയെങ്കിലും നമ്മളൊരു 10 മിനിറ്റ് നടക്കണം. നന്നായിട്ട് ആ മുറിക്കുള്ളിലൂടെയോ മുറ്റത്തൂടെ ഇറങ്ങിയോ ഒക്കെ നടക്കണം. നമ്മൾ നന്നായിട്ട് നമ്മുടെ ഒറ്റ ഇരിപ്പും കിടപ്പും ഒഴിവാക്കണം. പിന്നെ ഇപ്പോൾ 2 മണിക്കൂറൊക്കെ ഉച്ച കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുവാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റിട്ട് നമ്മൾ 15 മിനിറ്റോളം നടക്കണം. രാത്രിയിൽ ആരും എഴുന്നേറ്റ് നടക്കണ്ട. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നമുക്ക് നല്ല ഉറക്കം വേണം. പക്ഷേ രാത്രിയിൽ ഒരു 8 മണിക്കൂറോളം ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എഴുന്നേറ്റ് നടക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒറ്റ കിടപ്പ് ഒരു കാരണവശാലും കിടക്കരുത്. ഇതാണ് ഞങ്ങൾക്ക് ഉപകാരപ്പെട്ട 3 ടിപ്സ് ഇതാണ്. പിന്നെ ഞങ്ങള് നന്നായിട്ട് വൈറ്റമിൻ സി ഉള്ള ഫുഡ് കഴിച്ചു. ഓറഞ്ച്, ചെറുനാരങ്ങ അതെല്ലാം കഴിച്ചു നമ്മുടെ ഇമ്മ്യൂണിറ്റി ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. വൈറ്റമിൻ സി സപ്ലിമെന്റ്സ് എടുത്തു. മൾട്ടി വൈറ്റമിൻസ് നന്നായിട്ട് കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞാൻ ഷീൽഡിങ്ങിലായിരുന്നു. ഞാൻ ഒരു ആരോഗ്യത്തിലുള്ള ആളല്ല. അപ്പൊ എനിക്ക് ഇവിടുന്ന് NHS ഇംഗ്ലണ്ടിൽ നിന്ന് അവര് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെന്റ് തരുന്നുണ്ടായിരുന്നു. അവര് പറയുന്ന ഇമ്മ്യൂണിറ്റിനെ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി വൈറ്റമിൻ ഡി ഒത്തിരി നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പൊ വൈറ്റമിൻ ഡി കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. പിന്നെ ഈ സമയം ഡയറ്റിങ്ങിനൊന്നും ഉള്ള സമയമല്ല. എല്ലാവരും ഫുൾ മീല് കഴിക്കണം. കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും വൈറ്റമിൻസ് ഒക്കെ ഉള്ള ഫുഡ് കഴിക്കണം. നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കണം. കടയിൽ കിട്ടുന്ന ഫ്രൂട്ട്സ് ഒന്നും അല്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കുണ്ടാകുന്ന പേരയ്ക്കയും ചാമ്പയ്ക്കയും മാങ്ങയും ചക്കയും തുടങ്ങിയുള്ളതെല്ലാം കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ പപ്പായ പറഞ്ഞിരുന്നോന്നറിയില്ല, ചീര നന്നായിട്ട് കഴിക്കണം. അപ്പോൾ അങ്ങനെ ഫുഡ് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബിൽഡപ്പ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട്. നമുക്ക് വന്നാൽ അങ്ങനെ നല്ല ആരോഗ്യം നമുക്കുണ്ട്, നമുക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഇത് അധികം ഏശത്തില്ല. അല്ലെങ്കിലാണ് നമുക്ക് മറ്റു കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നത്. ഇപ്പം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കൊന്നും അല്ല വരുന്നത്, അല്ലാത്തവർക്കും വരുന്നുണ്ട്. അതൊരു പക്ഷെങ്കിൽ ലൈഫ് സ്റ്റൈലും കൂടെ ആയിരിക്കും. ഒരു പക്ഷെങ്കിൽ പറമ്പില് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിക്കുന്ന ഒരാൾക്ക് വരണം എന്നില്ല. പക്ഷെ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക്, രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കും എക്സസൈസ് ഇല്ലാത്തവർക്കൊക്കെ ആയിരിക്കും ഇത് കൂടുതൽ അഫക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നന്നായിട്ട് എക്സസൈസ് ചെയ്യാനും നന്നായിട്ട് ഫുഡ് കഴിക്കാനും ഒക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക, ശ്രദ്ധിക്കുക. നമുക്ക് ഫംഗ്ഷനൊക്കെ പോകാനും അടിച്ചുപൊളിച്ച് ജീവിക്കാനൊക്കെ ഇനി ഒരുപാട് സമയമുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കേണ്ടത് നമ്മൾ എങ്ങനെയും രോഗം വരാതിരിക്കുക, നമ്മൾ ജീവിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.